സിദ്ദീഖിൻ്റെ ഇന്നത്തെ പ്രതികരണങ്ങൾ അത് വേണ്ടത്ര തൃപ്തികരമായിരുന്നില്ല എന്ന് പറയുമ്പോഴും അതിനിടയ്ക്ക് അദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായ സമയത്ത് മൈക്ക് ഇനിയിപ്പോൾ എൻ്റെ കൂടെ ഒരു സ്ത്രീ ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ജോമോളുണ്ട്. ജോമോൾക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്തിരുന്നു. ജോമോളും അവിടെ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. വ്യക്തിപരമായ അനുഭവമാണ് അവർ പറഞ്ഞത്. ജോമോൾ പറഞ്ഞ കാര്യങ്ങളെ കൂടി നമുക്ക് എങ്ങനെ വിലയിരുത്താം? സത്യത്തിൽ സിദ്ദീഖ് ആ സമയത്ത് ഈ വാർത്താ സമ്മേളനത്തിലുള്ള മൈക്ക് ഹാൻഡ് ഓവർ ചെയ്തത് സത്യത്തിൽ ജോമോൾക്ക് ഹാൻഡ് ഓവർ ചെയ്തത് ഈ കൂട്ടത്തിലുള്ള വനിതാ അംഗങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ചോദിച്ചു മനസ്സിലാക്കൂ എന്ന അർത്ഥത്തിലാണ് ആ ഘട്ടത്തിലാണ് ജോമോൾ പറഞ്ഞത്. എൻ്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല, തനിക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവമൊന്നും ഉണ്ടായിട്ടില്ല, താൻ കുറച്ച് കാലം മാത്രമേ സിനിമയിൽ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മളൊക്കെ തന്നെ ചോദിച്ചിരുന്നു അങ്ങനെ എങ്ങനെയാണ് ജനറലൈസ് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് ഒരാളുടെ മാത്രം അനുഭവം വെച്ചിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടായില്ല എന്ന് പറയാൻ കഴിയുക. ക്ഷേമ കമ്മിറ്റിക്ക് മുമ്പിൽ ഒരുപാട് പേർ ഇത്തരത്തിലുള്ള അനുഭവവുമായി 51 പേർ പോയതാണ്. അതായത് പല വിധത്തിലായി 51 പേർ ഇത്തരത്തിൽ പോയി മൊഴി കൊടുത്തതാണ്. അവർക്കൊക്കെ തന്നെ തങ്ങൾക്ക് ഈ മേഖലയിൽ നിന്നുണ്ടായ ചൂഷണം സംബന്ധിച്ച് പറയേണ്ടി വന്നിട്ടുണ്ട്. പല ആളുകളും പല പേരുകളും ഇപ്പോൾ തുറന്നു പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പല ആളുകളുടെയും പേരുകൾ ഈ ഘട്ടത്തിൽ തുറന്നു പറഞ്ഞു തുടങ്ങി. ഇത്തരം ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ജനറലൈസ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു. ആ ഘട്ടത്തിൽ തനിക്കും തൻ്റെ സിനിമാ മേഖലയിലെ അനുഭവം ഇതാണ് എന്നാണ് ജോമോൾ ആവർത്തിച്ചത്. പക്ഷേ പൊതുവിൽ പറഞ്ഞാൽ ഈ ക്ഷേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തള്ളുന്നില്ല എന്ന് പറയുമ്പോഴും, തങ്ങളതിനെ തള്ളി പറയുന്നില്ല എന്ന് പറയുമ്പോഴും ക്ഷേമ കമ്മിറ്റി റിപ്പോർട്ടിനോടുള്ള തങ്ങളുടെ അപ്രിയം, തങ്ങളുടെ ഇഷ്ടക്കുറവ് സ്വാഭാവികമായും സിദ്ദീഖ് പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അതിൻ്റെ കാരണം ഈ മേഖലയൊട്ടാകെ തന്നെ കുത്തഴിഞ്ഞതാണ്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ വയ്യാത്ത ഒരു മേഖലയാണ്, ചൂഷണം നേടുന്ന മേഖലയാണ് എന്ന് പറഞ്ഞ് അതിനെ ജനറലൈസ് ചെയ്തു എന്നൊരു ആരോപണം സിദ്ദീഖ് ഉന്നയിക്കുന്നുണ്ട്. തങ്ങൾ ഈ അമ്മ എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെട്ട ആളുകളെ ഒന്നും തന്നെ വിളിച്ച്, വനിതകളെ അടക്കം വിളിച്ച് ഇക്കാര്യത്തിൽ മൊഴിയൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോഴും സിദ്ദീഖ് ഉദ്ദേശിക്കുന്നത് സ്വാഭാവികമായും അതൊരു കൂട്ടം ആളുകളെ മാത്രം വിളിച്ചുകൊണ്ട് ഇത് ഹേമ കമ്മിറ്റി തെളിവെടുത്തു എന്നുള്ളതാണ്. പക്ഷേ സിനിമാ പ്രവർത്തകർക്കിടയിൽ, പ്രത്യേകിച്ചും താരങ്ങളടക്കമുള്ളവർക്കുള്ള പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് WCCയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ മാത്രം ഇക്കാര്യത്തിൽ മൊഴികെടുത്തു എന്നൊരു ആക്ഷേപമാണ് താരസംഘടനയായ അമ്മയ്ക്കുള്ളിലുള്ള. അതായത് WCCയുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി കൊടുത്തത്. അങ്ങനെയാണ് ഇത്തരത്തിൽ സിനിമാ മേഖല ഒട്ടാകെ തന്നെ ഇത്തരത്തിലാണ് എന്നൊരു ധാരണ ഈ കമ്മിറ്റിക്കുണ്ടായത് എന്നാണ് പറയുന്നത്. പക്ഷേ തങ്ങളുടെ ഭാഗം കേൾക്കാൻ ഇക്കാര്യത്തിൽ ഒരു കമ്മിറ്റി തയ്യാറായില്ല, തങ്ങളെ വിളിച്ചില്ല, കേട്ടില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ സിദ്ദീഖ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും ഈ കുറ്റക്കാർക്കെതിരെ, അതായത് ഈ ചൂഷണത്തിനിരയായി എന്ന് പറയുന്ന ആളുകൾ വെളിപ്പെടുത്തിയ പേരുകാർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ നടപടിയുമായി മുന്നോട്ട് പോകട്ടെ, ആ പേരുകൾ പുറത്തു വിടട്ടെ, അവർ ആരൊക്കെയാണ് എന്ന് പറയട്ടെ, ഇതിലെ കുറ്റക്കാർ ആരൊക്കെ, പ്രതികൾ ആരൊക്കെ, അവർക്കെതിരെ നടപടിയെടുക്കട്ടെ, കേസെടുക്കട്ടെ, അവർക്കൊക്കെ നിയമപരമായ ശിക്ഷ കിട്ടട്ടെ എന്ന് പറയാനുള്ള ആർജവും എന്തുകൊണ്ട് ഈ സംഘടനയ്ക്കില്ല? അതായത് ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചവർ തങ്ങളുടെ സംഘടനയിൽപ്പെട്ടവരാണ്, തങ്ങളുടെ സഹപ്രവർത്തകരാണ് എന്നാവർത്തിക്കുമ്പോഴും ഇതിലെ കുറ്റക്കാർക്കെതിരെ നടപടി വേണം, അവർക്കെതിരെ കേസെടുക്കട്ടെ, സർക്കാരിനെ തങ്ങൾ പിന്തുണയ്ക്കും എന്ന് തുറന്ന ബോധ്യത്തോടുകൂടി പറയാനുള്ള ആർജവും എന്തുകൊണ്ട് സംഘടനാ ജനറൽ സെക്രട്ടറിക്കില്ല എന്ന ചോദ്യങ്ങൾക്ക് ചോദ്യത്തിലാണ് സ്വാഭാവികമായും ഇരയ്ക്കും വെട്ടക്കാരനും ഒപ്പമാണോ ഇപ്പോഴും അമ്മ എന്നൊരു ചോദ്യം ഉയരുന്നതും. ഷിയാസ്.